ഇന്ന് മൂലം. ചന്ദ്രൻ ഇന്ന് മറച്ചു പിടിച്ചിരിക്കുന്നത് ധനുരാശിയിലുള്ള മൂലം നക്ഷത്രത്തെയാണ്. മൂലത്തിന് 3 പൂവിടണമെന്നാണ്. പൂക്കൾ കൂടുതൽ വേണം, ചാണകം കൂടുതൽ വേണം. ഹിപ്പാച്ചി മാമനും ഓടി. പശുവിന് ഓണസമ്മാനം ചിന്മയിയുടെ വക. പുള്ളി പശുവിൻ്റെ ചാണകവുമായി തിരിച്ചോട്ടം. ഓട്ടമല്ല, ഓട്ട മത്സരം. ഹിപ്പാച്ചി പൂക്കളം വൃത്തിയാക്കി പഴംപൂക്കൾ കേശവർദ്ധിനി ചെടിക്ക് കൊടുത്തു. മൂന്ന് 4 പേർ പറിക്കൽ തുടങ്ങി. സ്വന്തമായ ഒരു പൂക്കുമ്പിൾ ഉണ്ടാക്കാതെ ചിന്മയി പൂ പറിക്കാനില്ല. കുമ്പിളുണ്ടാക്കി കുമ്പിളിലേക്ക് മഞ്ഞപ്പൂക്കൾ ഇറുത്തിട്ടുകൊണ്ട് ചിന്മയി പൂപറിക്കൽ തുടങ്ങി. പൂപറിച്ചും പൂന്തേനുണ്ടും ഓണത്തുമ്പിയായി ചിന്മയി. പൂത്തറ ചാണകം മെഴുകി. ചിന്മയിയുടെ തറ അവൾ തന്നെ മെഴുകി. സ്വയം പര്യാപ്തതയിലേക്കുള്ള പടികളാണവൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഭൂഗോളത്തിന്റെ ഓരോരോ സ്പന്ദനങ്ങളുമായി മുത്തച്ഛൻ ചവിട്ടിത്തിരിയുന്നത് നോക്കിയിരുന്നു ചിന്മയി. വെറും നോട്ടമല്ല, പഠിത്തമാണത്. യഥാർത്ഥ പഠിത്തം ഇങ്ങനെയാണ്. അവളുടെ ഇഷ്ടമാണ്, അവളുടെ ആവശ്യമാണ്. കണ്ടും കേട്ടും ചെയ്തും പഠിക്കുകയാണ്. ചെറുപുന്നയുടെ പഴുത്ത കായ്ക്കുലകൾ പാർത്ഥൻ ഒടിച്ചെടുത്തു. ചിന്മയി ചെറുപുന്നയുടെ മറവിൽ. പൂ പോലെ മനോഹരമായ കായ്. നല്ല ഒന്നാന്തരം മരുന്നും കൂടിയാണിത്. ഇന്നത്തെ കളത്തിൽ നേരത്തെ ഉണ്ടാക്കിയ മൺപീഠം വച്ചു. അതിൽ തുളസിപ്പൂവും മുക്കുറ്റിയും ചേർത്തി. 3 പൂക്കളത്തിനും വരച്ചു തീർത്തു. വേങ്ങയുടെ പൂങ്കുലയുമായി ഹിപ്പാച്ചി. ചിന്മയി സ്വന്തം പൂത്തറ ഒരുക്കി തുടങ്ങി. മുത്തശ്ശൻ്റെ അനുമതിയോടെ എടുത്ത റോസപ്പൂവുകൾ ഇതളടർത്തി വരകൾക്കുള്ളിലാക്കി. എന്തിന് നോക്കാൻ അതായത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ നിറം വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് വെക്കണം. ഇങ്ങനല്ല വേണ്ടതെന്ന് തോന്നിയോ ആവോ അതെല്ലാം തൂത്തുമാറ്റി ചിന്മയി കനകാംബരം കൊണ്ട് വലിയ ഒരു നീല വലയമുണ്ടാക്കി. ഉണ്ണിച്ചിറ്റ കൊടുത്ത സംഭാവന മുക്കുറ്റിക്ക് ചുറ്റും വെച്ചു. പൂക്കളം ശരിയായി. അതിരാവിലെ പോലും കൊടുഞ്ചൂട്. പൂക്കൾക്ക് ദാഹനീർ തളിച്ചു കൊടുത്തു. പല പ്രായത്തിലുള്ള വിരലുകളുടെ ലാസ്യ നടനങ്ങൾക്കൊടുവിൽ ഇതാ മനോഹരമായൊരു പൂക്കളം, മൂലപ്പൂക്കളം. കള്ളയുറക്കം കളഞ്ഞ് ഉണർന്ന വെള്ളച്ചെമ്പരത്തി മൊട്ടുകൾ വിരിഞ്ഞു വിലസി നിന്നു. ഒറ്റ രാത്രി കൊണ്ട് താനൊരു സെലിബ്രിറ്റിയായോ? തനിക്ക് ഉറങ്ങാൻ പൂമത്തയോ? കാണെ ചുറ്റുമുള്ള പൂമെത്ത കരിഞ്ഞുണങ്ങി.
തനിക്കു മാത്രം കിട്ടിയ സൗഭാഗ്യത്തിൽ അഹങ്കരിക്കാതെ ഇതളുകൾ പരമാവധി വിടർത്തി മുക്കുറ്റിയെയും തുളസിയെയും രക്ഷപ്പെടുത്തുന്നു അമ്പരന്നുണർന്ന പാവം വെള്ളച്ചെമ്പരത്തിപ്പൂക്കൾ.